ഹരേ കൃഷ്ണ. തിങ്കളാഴ്ച നിങ്ങളുടെ ലെവൽ 1 ക്ലാസ് ആരംഭിക്കുകയാണ്. 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്. 18 ദിവസം കൊണ്ട് ഭഗവത്ഗീത നമുക്ക് പൂർണ്ണമായിട്ടും പഠിച്ചു തീർക്കാൻ സാധിക്കുകയില്ല. എങ്കിലും ഭഗവത്ഗീതയെ കുറിച്ചുള്ള ഒരു ഏകദേശ രൂപം നമുക്ക് ഈ 18 ദിവസം കൊണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലാക്കി തരുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അതായത് ഭഗവത്ഗീത എന്താണ്, അതിന്റെ ഉള്ളടക്കം എന്താണ് എന്നൊരു ബേസിക് ആയിട്ടുള്ള നോളജ് ഈ 18 ദിവസം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്തിനാണ് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചത്, അത് ഈ സമയത്ത് കലികാലത്ത് നമ്മുടെ ഈ ജീവിതത്തിൽ അതിനെ കൊണ്ടുള്ള പ്രയോജനം എന്താണ്, ഇതെല്ലാം നിങ്ങൾക്ക് ഈ 18 ദിവസം കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഭഗവത്ഗീതയെ നമ്മുടെ ജീവിതത്തിലേക്ക് അങ്ങനെ ഉൾക്കൊള്ളുവാനുള്ള ഒരു പ്രേരണ നമുക്ക് ഈ 18 ദിവസം കൊണ്ട് സാധ്യമാകും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ഒരു ഗ്രന്ഥമാണ് ഭഗവത്ഗീത. ഭഗവത്ഗീത നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഭഗവാൻ സ്വയം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതിന് തുല്യമാണ്. അത്രമാത്രം, കാരണം ഭഗവാൻ സ്വയം ഉപദേശിച്ചിട്ടുള്ള ഉപദേശങ്ങളാണ് ഭഗവത്ഗീതയിലുള്ളത്. അപ്പോൾ അത് നമുക്ക് വേണ്ടിയിട്ട് ഭഗവാൻ ഉപദേശിച്ചതാണ്. അപ്പോൾ അത് ഈ കാലത്ത് നമ്മൾ ഭഗവത്ഗീത പഠിക്കുമ്പോൾ ഭഗവാൻ സ്വയം നമുക്ക് ഉപദേശിച്ചു തരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ഭഗവാനെ നമുക്ക് നേരിട്ട് കാണാനോ അദ്ദേഹത്തിന്റെ രൂപം എന്താ എന്ന് മനസ്സിൽ ധ്യാനിക്കാനോ എല്ലാം വളരെ വിഷമമാണെങ്കിൽ കൂടെ അദ്ദേഹം സ്വയം പറഞ്ഞു തന്നിട്ടുള്ള ആ ഉപദേശങ്ങൾ നമുക്ക് ജീവിതത്തിൽ പകർത്തി അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തെ അങ്ങനെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ അത്രയും പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥം നിങ്ങൾ ആരും തന്നെ ഒരു ക്ലാസ് പോലും മുടക്കാതെ ക്ലാസ് എല്ലാ 18 ദിവസവും അറ്റൻഡ് ചെയ്യണം എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. കാരണം ആദ്യത്തെ 1-2 ക്ലാസ്സിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് അത്രയ്ക്കൊരു എന്താണ് പറയുന്നത്, ആധ്യാത്മികമായിട്ടുള്ള വിഷയമായതുകൊണ്ട് ആകർഷണീയമായിട്ട് തോന്നുകയില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതൊന്നും മനസ്സിലാകുന്നില്ല, ഈ ടീച്ചർ പറയുന്നതൊന്നും തന്നെ മനസ്സിലാകുന്നില്ല എന്ന് ആദ്യത്തെ 2-3 ദിവസം നിങ്ങൾക്ക് തോന്നിയേക്കാം. കാരണം അങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ചാപ്റ്ററിൽ ഭഗവാന്റെ ഉപദേശങ്ങളൊന്നും തന്നെയില്ല. സെക്കൻഡ് ചാപ്റ്ററിലാണെങ്കിൽ ഭഗവാൻ എല്ലാ ഉപദേശങ്ങളും ഒരുമിച്ച് പറയുന്നത് കൊണ്ട് നമുക്ക് ആകെപ്പാടെ കൺഫ്യൂഷൻ ആകും. എന്നാൽ 3-ാമത്തെ അധ്യായം മുതൽക്ക് ഭഗവാൻ എല്ലാം വേർതിരിച്ച് നമുക്ക് പറഞ്ഞു തരുന്നു. അതായത് ഭഗവത്ഗീതയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത് കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം, ഇത് 3ഉം ഒരുമിച്ച് ചേർത്തിട്ടുള്ളതാണ്. കർമ്മം ചെയ്യുന്നത് എങ്ങനെ, ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നത് എങ്ങനെ, ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുന്നത് എങ്ങനെ, ഇങ്ങനെയുള്ള 3 വിഷയങ്ങൾ ഈ ഭഗവത്ഗീതയിൽ ഉള്ളടക്കമായിട്ട് 6 അധ്യായങ്ങളിലൂടെ പറഞ്ഞു തരികയാണ്. 2-ാമത്തെ അധ്യായത്തിൽ ഇത് 3ഉം ഒരുമിച്ച് ഭഗവാൻ ഉപദേശിക്കുന്നുണ്ട് അർജുനനെ. അപ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് കുറച്ച് കൺഫ്യൂഷൻ ആയിട്ടെല്ലാം തോന്നാം. പക്ഷേ പിന്നീട് വരുന്ന അധ്യായങ്ങളിൽ ഭഗവാൻ വിശദീകരിച്ച് ഓരോ കാര്യത്തെയും വിശദീകരിച്ച് തരുന്നു. അതുകൊണ്ട് ആദ്യത്തെ ക്ലാസ്സിൽ കയറിയിട്ട് അട്രാക്ഷൻ തോന്നിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരും ഉപേക്ഷിച്ചു പോകരുത്. കാരണം വളരെ അസുലഭമായിട്ട് ലഭിക്കുന്ന ഒരവസരമാണിത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭഗവാൻ തന്നെ നിങ്ങളുടെ അപേക്ഷ കൈക്കൊണ്ട് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനുള്ള ഒരവസരമായിട്ടാണ് ഈ 18 ദിവസത്തെ ക്ലാസ്സിലേക്ക് നിങ്ങളെ എത്തിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. കാരണം നമ്മുടെ ഉള്ളിൽ എപ്പോഴെങ്കിലും ആഗ്രഹമുണ്ടാകും, ഭഗവാനെ കുറിച്ച് അറിയണം, കൂടുതൽ പഠിക്കണം, ആധ്യാത്മികമായ കാര്യങ്ങൾ ചെയ്യണം, നമുക്കൊരു ഗുരുവിനെ ആവശ്യമുണ്ട്. ഇങ്ങനെയെല്ലാം നമ്മുടെ മനസ്സിൽ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ആ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഭഗവാൻ അതിനുള്ള വഴി നമുക്ക് ഒരുക്കി തരുന്നത് എങ്ങനെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷെ ഇങ്ങനെയുള്ള ചാൻസ് കിട്ടുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഭഗവാനാണ് എന്നെ ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത്. കാരണം ഇത് തുടക്കത്തിൽ നമുക്ക് അത്ര മധുരമായിട്ട് തോന്നിയില്ലെങ്കിലും ആധ്യാത്മികമായിട്ടുള്ള ഈ അറിവ് ക്രമേണ നമുക്ക് നമ്മുടെ ജീവിതത്തെ മധുരതരമാക്കുന്നതാണ്, നമ്മളെ നമ്മുടെ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തിക്കുന്നതാണ്. അതുകൊണ്ട് 18 ദിവസവും തുടർച്ചയായിട്ട് ക്ലാസ് കേൾക്കാനുള്ള സന്മനസ് എല്ലാവരും കാണിക്കണം. ഒരു ദിവസം പോലും മുടങ്ങരുത്. സാധ്യമാകുന്ന ദിവസങ്ങളിലെല്ലാം, അങ്ങനെ അസാധ്യമായിട്ട് തോന്നിയാൽ മാത്രം യൂട്യൂബ് ഉണ്ടാകും. എന്നാലും നേരിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. കാരണം അത്രമാത്രം അസുലഭമായിട്ടുള്ള ഒരു അവസരമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം.
പിന്നീട് അറ്റൻഡൻസ് ഉണ്ടാകും. അറ്റൻഡൻസ് ദിവസവും ചാറ്റ് ബോക്സിൽ ഇടുന്നതായിരിക്കും. അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നിവിടെ പറഞ്ഞു തരുന്നതായിരിക്കും. രണ്ടാമതായിട്ട് ക്വിസ് ഉണ്ട്. അതായത് ഓരോ അധ്യായത്തിന്റെയും 10 ചോദ്യങ്ങൾ വെച്ച് ക്വിസ് ഓൺലൈൻ ആയിട്ടാണത്. അത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ ക്വിസ് 18 അധ്യായം കഴിയുന്നതോടുകൂടി നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ആ പേജിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതും എങ്ങനെയാണ് എന്ന് ഇപ്പോൾ നമ്മുടെ സൂര്യമാതാജി വന്ന് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നീട് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാല് ഭഗവത്ഗീത യഥാരൂപം, അതാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അതായത് ഇസ്കോൺ പുറപ്പെടുവിച്ചിട്ടുള്ള നമ്മുടെ ഇസ്കോണിന്റെ സ്ഥാപക ആചാര്യൻ AC ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ വിവർത്തനം ചെയ്തിട്ടുള്ള ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ അതിൽ പ്രഭുപാദ ശ്ലോകം, അതിന്റെ ഓരോ ശ്ലോകത്തിലെയും ഓരോ സംസ്കൃത വാക്കിന്റെയും അർത്ഥം കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിന്റെ ആ ശ്ലോകത്തിന്റെ മീനിങ് എന്താണ് എന്ന് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഭഗവാൻ ഈ ഓരോ ശ്ലോകത്തിലൂടെയും എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് പ്രത്യേക വ്യാഖ്യാനവും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വളരെ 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 പ്രാധാന്യമുള്ള ബുക്കാണ് ഭഗവത്ഗീത യഥാരൂപം. മറ്റുള്ള ഭഗവത്ഗീതകൾ പോലെ അല്ല ഇത്. മറ്റുള്ള ഭഗവത്ഗീതകൾ ആ ഭഗവാന്റെ ശിഷ്യ പരമ്പരയിലൂടെ വന്ന ആചാര്യന്മാരാൽ രചിക്കപ്പെട്ടവയല്ല. എന്നാൽ ഈ ഭഗവത്ഗീത യഥാരൂപം പ്രഭുപാദ ഈ പുസ്തകം തുറന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഭഗവാന്റെ ശിഷ്യ പരമ്പര. അതായത് ഭഗവാൻ ബ്രഹ്മാവിന് ആദ്യമായിട്ട് ആധ്യാത്മിക ജ്ഞാനം ഉപദേശിക്കുന്നു. ബ്രഹ്മാവ് നാരദർക്ക്, നാരദർ പിന്നീട് വ്യാസദേവന്. ആ പരമ്പരയിലൂടെ വരുന്ന ആചാര്യനാണ് നമ്മുടെ ആധ്യാത്മിക ആചാര്യൻ ശ്രീല പ്രഭുപാദ, AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ. അതുകൊണ്ട് അദ്ദേഹം യഥാരൂപം, ഭഗവത്ഗീത യഥാരൂപം എന്നതിന് പേര് നൽകിയിരിക്കുന്നു. കാരണം ഭഗവാൻ എന്താണോ ഉദ്ദേശിച്ചത് അത് അതേപടി ട്രാൻസ്ലേഷൻ ചെയ്തിരിക്കുകയാണ്. കൂടാതെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി വളരെ ലളിതമായിട്ടുള്ള പദങ്ങൾ ഉപയോഗിച്ചിട്ട് പ്രഭുപാദ അതിന്റെ വ്യാഖ്യാനവും തന്നിട്ടുണ്ട്. അത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഓരോ ശ്ലോകവും വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതിന്റെ മലയാള തർജ്ജിമയുണ്ട്. അപ്പോൾ കൈവശം ഇല്ലാത്തവർ ഒന്നുകിൽ ഗുരുവായൂർ ഇസ്കോണിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാം. അതിന്റെ ഫോൺ നമ്പർ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് അവർ അയച്ചു തരുന്നതായിരിക്കും. അല്ലെങ്കിൽ തിരുവനന്തപുരം ഇസ്കോണിൽ നിന്ന് വാങ്ങിക്കാം. അല്ലെങ്കിൽ നമ്മുടെ മംഗലാപുരം ഇസ്കോണിന്റെ പുസ്തകം വായിക്കാനുള്ള സൈറ്റ് ലിങ്ക് ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. അവിടെ നിന്നും വാങ്ങിക്കാം. കാരണം വളരെ പ്രാധാന്യമുള്ളതായതുകൊണ്ട് നമുക്ക് വീട്ടിൽ ഈ ക്ലാസ് കഴിഞ്ഞാലും നിങ്ങൾ ഉപേക്ഷിക്കരുത്. ദിവസവും വായിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ ഭഗവത്ഗീതയെ കുറിച്ച് നമ്മൾ ഏതാണോ പഠിക്കുന്നത് അതിനെ കുറിച്ചായി. പിന്നെ 18 ദിവസം ക്ലാസ്സിൽ ഒരു 10 നിമിഷം മുൻപേ തന്നെ ക്ലാസ്സിലേക്ക് വരാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം ഒന്ന് ശ്ലോക ചാൻഡിങ് ഉണ്ടായിരിക്കും. ഈ ഭഗവത്ഗീതയുടെ ശ്ലോകങ്ങൾ ഒരു ക്ലാസ് തുടങ്ങുന്നതിന് മുൻപേ ആ അധ്യായം മുഴുവൻ നമ്മൾ ചാൻഡ് ചെയ്യുന്നതായിരിക്കും ശ്ലോകങ്ങൾ. അത് കേൾക്കാനായിട്ട് എല്ലാവരും വരിക. പിന്നെ ഒരു മാല ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിപ്പിക്കുന്നതായിരിക്കും. അതിനും എല്ലാവരും പങ്കെടുക്കണം. പിന്നെ നമ്മുടെ ടീച്ചർമാരാരൊക്കെയാണ്? ഭഗവത്ഗീത യഥാരൂപം 3 മണിയുടെ ക്ലാസ്സിന് ആനന്ദമയ ഹലധരദാസ പ്രഭുവാണ്. പ്രഭു ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ 8 മണിയുടെ ക്ലാസ് പത്മാവതി പ്രേമവതി മാതാജിയാണ് എടുക്കുന്നത്. മാതാജിയും ഇവിടെ മാതാജിയും വന്നിട്ടുണ്ട്. ഇവർ രണ്ടുപേരുമായിരിക്കും ക്ലാസ് എടുക്കുന്നത്. കൂടാതെ നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാനായിട്ട് ഗ്രൂപ്പിന്റെ അഡ്മിൻസും ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ അഡ്മിനോട് ചോദിക്കുക. മാതാജി 3 മണിയുടെ ക്ലാസ്സിൽ ആരാണ് മാതാജി അഡ്മിൻ? ഹരേ കൃഷ്ണ മാതാജി. ഉമാദേവി മാതാജി, ആതിര മാതാജി. 8 മണിയുടെ ക്ലാസ്സില് മിനി രാജീവ് മാതാജി, രേണു ഹരികൃഷ്ണ മാതാജി. അപ്പോ അഡ്മിൻസും ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ ഫോൺ വിളിച്ചോ അവർക്ക് മെസ്സേജ് ചെയ്തോ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. കാരണം ഇത് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ആയതുകൊണ്ട് ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് മെസ്സേജ് ഇടാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് അഡ്മിൻസിനെ മെസ്സേജ് ചെയ്തിട്ട് എന്തെങ്കിലും സംശയങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതായിരിക്കും.
ഇനി എന്തെങ്കിലും പ്രത്യേകം പറയാനുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. സൂര്യ മാതാജി വന്നിട്ടുണ്ട് മാതാജി, ക്വിസിന്റെ കാര്യം പറയാൻ പറ്റും. സൂര്യ മാതാജി കേറിയോ? കേറിയിട്ടുണ്ട്. അപ്പൊ ആദ്യം ക്വിസ് പറയുന്നോ അല്ല അറ്റൻഡൻസിന്റെ കുറിച്ചോ? സൂര്യ മാതാജിക്ക് തിരക്കുണ്ടെങ്കിൽ മാതാജിയുടെ കഴിഞ്ഞാൽ കുഴപ്പം. ഹരേ കൃഷ്ണ മാതാജി കുഴപ്പമില്ല, എനിക്ക് തിരക്കൊന്നുമില്ല, ഇന്ന് ലീവ് ആയതുകൊണ്ട് തിരക്കൊന്നുമില്ല. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് നമുക്ക് ഗ്രൂപ്പില് ചാറ്റ് ബോക്സിലായിരിക്കും നമ്മൾ ലിങ്ക് ഇടുന്നത്. ചാറ്റ് ബോക്സ് നമ്മൾക്ക് പാർട്ടിസിപ്പൻസിന്റെ അപ്പുറത്ത് ചാറ്റ് എന്ന് പറഞ്ഞൊരു കോൾ ഉണ്ടാവും നമുക്ക്. അവിടെ ആയിരിക്കും നമ്മൾ ലിങ്ക് പോസ്റ്റ് ചെയ്യുക. അറ്റൻഡൻസ് പറഞ്ഞിട്ട് ആ ലിങ്കിൽ പോയിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണിച്ചു കൊടുക്കണം ചാറ്റ് ബോക്സ് എവിടെയാണ്. ചാറ്റ് ബോക്സ് മൊബൈലിൽ നോക്കുമ്പോൾ നമുക്ക് ഓപ്ഷൻ വരുന്നത് ഒരു മ്യൂട്ട് ഓപ്ഷൻ വരും, വീഡിയോ ഓപ്ഷൻ, മൈക്ക്, വീഡിയോ, പാർട്ടിസിപ്പൻസ്, ചാറ്റ്. കണ്ടിട്ടുണ്ടാവുന്ന വിചാരിക്കുന്നു എല്ലാവരും. കണ്ടില്ലേ? ആ ചാറ്റ് ബോക്സിലാണ് അറ്റൻഡൻസ് വരുന്നത്. നമുക്ക് അറ്റൻഡൻസിന്റെ ലിങ്ക് പോസ്റ്റ് ചെയ്യണത്. ഹരേ കൃഷ്ണ. ഉമാ മാതാജി ഒന്ന് ലിങ്ക് പോസ്റ്റ് ചെയ്യാവോ മാതാജി? ഹരേ കൃഷ്ണ. അറ്റൻഡൻസിന്റെ പോസ്റ്റ് ചെയ്യാം മാതാജി. ഹരേ കൃഷ്ണ. ചാറ്റ് ബോക്സ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് അറ്റൻഡൻസിന്റെ ലിങ്ക് കാണുന്നുണ്ടാവുള്ളൂ കേട്ടോ. അതല്ലാതെ ഗ്രൂപ്പിലായിരിക്കില്ല നമ്മൾ ഇടുന്നത്. ക്ലാസ് ടൈമിൽ മാത്രമാണ് ലിങ്ക് ഉണ്ടാവുക. ക്ലാസ് ടൈമില് ചാറ്റ് ബോക്സിലായിരിക്കും ലിങ്ക് പോസ്റ്റ് ചെയ്യേണ്ടാവുക. ഇതിപ്പോ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അറ്റൻഡൻസിന്റെ ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നോക്കിക്കോളൂ. അപ്പൊ ചാറ്റ് ബോക്സിൽ ലിങ്ക് വരുമ്പോൾ നമുക്ക് അവിടെ നോട്ടിഫിക്കേഷൻ വരും. ഏത് മെസ്സേജ് വന്നിട്ട് നോട്ടിഫിക്കേഷൻ വരില്ലേ, അതേപോലെ വരും. അപ്പൊ നമ്മൾ ചാറ്റ് ബോക്സ് ഓപ്പൺ ആക്കി നോക്കിക്കഴിഞ്ഞാൽ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഒരു ഗൂഗിൾ ലിങ്കിലാ പോണത്. അപ്പൊ അവിടെ ചെന്നിട്ട് പേര്, ഫോൺ നമ്പർ, ഡേറ്റ്, ഈ 3 കോളം നമ്മൾ ഫിൽ ചെയ്തിട്ട് സബ്മിറ്റ് ഓപ്ഷൻ ഉണ്ടാവും. സബ്മിറ്റ് ഓപ്ഷൻ ചെയ്താൽ മാത്രമേ അത് കംപ്ലീറ്റ് ആവുണ്ടാവുള്ളൂ കേട്ടോ. ഹരേ കൃഷ്ണ. മാതാജി ഇപ്പൊ ലിങ്ക് മാതാജി ഞാൻ ഒന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, കാണാണ്ടായപ്പെട്ടതാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ലിങ്ക് മാതാജി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പോ. അറ്റൻഡൻസിന്റെ ലിങ്ക് കണ്ടില്ല എല്ലാവരും? ആ ലിങ്കിൽ പോയി ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഗൂഗിൾ ലിങ്കാണ് അത്. അപ്പൊ നമ്മളുടെ അടുത്ത് 3 കാര്യങ്ങളാ ചോദിക്കണ്ടാവുക: പേര്, ഫോൺ നമ്പർ, പിന്നെ ഡേറ്റും. അത് വെച്ചിട്ട് സബ്മിറ്റ് ചെയ്താൽ മതി. അത് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ചെയ്താൽ മതി. ചെയ്യാൻ പറ്റുണ്ടോ എല്ലാവർക്കും? ഒന്ന് നോക്കിക്കോളൂ. ഹരേ കൃഷ്ണ. ചാറ്റ് ബോക്സിൽ മാത്രമേ ലിങ്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. ഓക്കെ ആണോ എല്ലാവർക്കും? ഇല്ല മാതാജി, അതെങ്ങനെയാ ഒന്ന് പറഞ്ഞു തന്നെ, ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ മാതാജി? എടുത്തിട്ട് വന്നില്ലല്ലോ എന്തോ. റെസ്പോൺസ് ലിങ്ക് ആണോ വന്നിട്ടുള്ളത്? ഓ മാതാജി, ലിങ്ക് റെസ്പോൺസ് ലിങ്ക് ആട്ടോ വന്നിട്ടുള്ളത്. അതിലൊന്നും കാണുന്നില്ല. അതിൽ വേറെ എന്തൊക്കെയാ കാണിക്കുന്നത്? അത് റെസ്പോൺസ് ലിങ്കാ വന്നത്. പക്ഷെ അതിൽ അറ്റൻഡൻസ് ലിങ്ക് ആണ് ഇട്ടിരുന്നത്. പക്ഷെ എങ്ങനെ അങ്ങോട്ട് വന്നേ അറിയില്ല. ഓക്കെ. ഓക്കെ ഓക്കെ മാതാജി ഒന്ന് മാറ്റിയിട്ടിട്ടുള്ളൂ കേട്ടോ മാതാജി. ഹരേ കൃഷ്ണ. ഞാനത് ഇപ്പൊ ശരിയുണ്ട് മാതാജി, ഒന്ന് നോക്കൂ. ഹരേ കൃഷ്ണ. ആ നമുക്ക്
എന്തൊക്കെ എഴുതണം മാതാജി? ഹരേ കൃഷ്ണ മാതാജി. എന്നാ പിന്നെ ഞാൻ ഈ ഇതിന്റെ കൂടെ ഇത് എങ്ങനെ ചെയ്യാന്നും കൂടെ സ്ക്രീൻ ഷെയർ ചെയ്ത് പറഞ്ഞു കൊടുക്കട്ടെ. ഗൂഗിൾ ഫോം എങ്ങനെ ചെയ്യാന്നും കൂടെ. ഹരേ കൃഷ്ണ അമ്മിണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പറഞ്ഞോളൂ മാതാജി. ഓക്കെ. അപ്പൊ എല്ലാവർക്കും ഹരേ കൃഷ്ണ. ആദ്യം ഞാൻ അറ്റൻഡൻസ് എങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് പിന്നെ ക്വിസിന്റെ കാര്യം പറഞ്ഞുതരാം. അപ്പൊ അറ്റൻഡൻസ് ലിങ്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മാം സോറി മാതാജി, എനിക്ക് സ്ക്രീൻ ഷെയറിംഗ് ഓപ്ഷൻ തന്നിട്ടില്ല, കോ ഹോസ്റ്റ് ആക്കിയിട്ടില്ല. ഓക്കെ. നമ്മൾ സ്ക്രീൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ഒരു ഗൂഗിൾ ഫോം കാണുന്നില്ലേ? ലെവൽ 1 അറ്റൻഡൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഗൂഗിൾ ഫോം കാണുന്നില്ലേ? ഹരേ കൃഷ്ണ, എല്ലാവർക്കും കാണുന്നുണ്ടോ സ്ക്രീന്? അവിടെ നിങ്ങൾ ആദ്യം നെയിം എന്നുള്ള സ്ഥലത്ത് നിങ്ങളുടെ പേര് എൻ്റർ ചെയ്യാം. ഫുള്ളായിട്ടുള്ള പേര്, ഫുള്ളായിട്ട് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റിൽ എങ്ങനത്തെ പേരാണോ വരാൻ ഉദ്ദേശിക്കുന്നത് ആ പേര് ഫില്ല് ചെയ്യാം. പിന്നെ അതിനുശേഷം ഫോൺ നമ്പർ ഫില്ല് ചെയ്യാം. ഫോൺ നമ്പറും ഫില്ല് ചെയ്ത് ഫോൺ നമ്പർ എത്ര അങ്ങനെ അറിയാം? ഫോൺ നമ്പർ നിങ്ങൾ കോഡ് കൊടുക്കണമെന്നില്ല, ജസ്റ്റ് നമ്പർ മാത്രം ഫില്ല് ചെയ്താലും മതി. ഇതിൽ ഞെക്കുമ്പോ അക്ഷരങ്ങൾ വരുന്നില്ലല്ലോ മാതാജി. നമ്പർ വരും അതിൽ, ആ ഒരു ലൈനിൽ ക്ലിക്ക് ചെയ്യുമ്പോ നമ്പർ വരും മാതാജി. അറിയുന്നില്ലേ? അടുത്ത ഡേറ്റിന്റെ അവിടെ നമ്മൾ ഡേറ്റ് എഴുതേണ്ട ആവശ്യമില്ല. ഈ കാലണ്ടർ പോലെ ഒരു സ്ക്വയർ ബോക്സ് കാണുന്നുണ്ടോ? അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇന്നത്തെ ഡേറ്റ് തന്നെ ഇങ്ങനെ ബ്ലൂ കളർ മാർക്കിൽ വരും. ബാക്കി ഡേറ്റുകളൊന്നും നിങ്ങൾ ചൂസ് ചെയ്യണ്ട. നമ്മൾ ഏത് ഡേറ്റിലാണോ അത് ചൂസ് ചെയ്യുന്നത് ആ ഡേറ്റ് ഇങ്ങനെ ബ്ലൂ കളർ ആയിട്ട് വരും. അത് മാത്രം ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി അവിടെ ഡേറ്റ് എൻ്റർ ആവും. ഒന്നും വന്നില്ല മാതാജി, വെറുതെ ഡേറ്റിന്റെ മാത്രല്ലേ ഉള്ളൂ. ഡേറ്റ് മാത്രമേ ഉള്ളൂ. മീൻസ് ആ ബോക്സ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഒരു കലണ്ടർ ഓപ്പൺ ആയിട്ട് നമുക്ക് ആ ഒരു ബ്ലൂ കളറിൽ ഇങ്ങനെ ഇപ്പൊ കാണുന്നില്ലേ സ്ക്രീനില്? അതുപോലെ ജൂൺ 2024 1-ാം തീയതി സാറ്റർഡേ എന്നുള്ളത് കാണും. ഇപ്പൊ പക്ഷെ ഒന്നും കാണുന്നില്ല, നമ്മൾ ക്ലിക്ക് ചെയ്തിട്ടൊന്നും വരുന്നില്ല ഡേറ്റ്. ചിലപ്പോൾ നെറ്റ്വർക്ക് ഇഷ്യൂ കൊണ്ടായിരിക്കും. സാധാരണ അങ്ങനെ ക്ലിക്ക് വരും. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ഇത് 3 മാത്രം ഫില്ല് ചെയ്യാനുള്ളൂ. ഡേറ്റ് നമ്മൾ തെറ്റായി കൊടുത്തു എന്ന് വെച്ചാൽ മണിഭൂഷിത മാതാജിക്ക് അറ്റൻഡൻസ് എടുക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ തെറ്റായിട്ട് ഡേറ്റ് കൊടുക്കരുത്. ഈ ഡേറ്റ് തന്നെ കറക്റ്റ് ആയിട്ട് ആ ബ്ലൂ കളർ വരുന്നത് തന്നെ ക്ലിക്ക് ചെയ്യുക. അല്ലാതെ വേറെ ഏതെങ്കിലും ഡേറ്റിൽ പോയി ക്ലിക്ക് ചെയ്ത് വെച്ചാൽ ആ ഡേറ്റ് ആയിരിക്കും ഇവിടെ വരുന്നുണ്ടാവുക. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നത്തെ ഡേറ്റ് തന്നെ കൊടുക്കുക. മാതാജി, ഇതില് കലണ്ടർ വരുന്നില്ല മാതാജി. ടൈപ്പ് ടൈപ്പ് ചെയ്താൽ മതി നിങ്ങൾ. അപ്പൊ പിന്നെ അന്നത്തെ ഡേറ്റ്, ഇന്നത്തെ ഡേറ്റ് ടൈപ്പ് ചെയ്യാം. ടൈപ്പ് ചെയ്താൽ 2024 എന്ന് വേണ്ട. എന്നിട്ട് ഗെറ്റ് ലിങ്ക് മാതാജി കലണ്ടർ ലിങ്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ കലണ്ടറും കൂടെ ഉള്ള ഡേറ്റ് ലിങ്ക് മാതാജി ഇട്ടിട്ടുണ്ട് പോലും. അപ്പൊ അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോ അങ്ങനെ വരുമായിരിക്കും. അപ്പൊ അത് ക്ലിക്ക് ചെയ്യുമ്പോ വരുന്നത്, അതിന് താഴെ സബ്മിറ്റ് ആണ് വരുന്നത്. ഇപ്പൊ അയച്ച ഫോം പ്രകാരം നെയിം കൊടുക്കുക, ഫോൺ നമ്പർ കൊടുക്കുക, ശേഷം ഡേറ്റ് കൊടുക്കുക, എന്നിട്ട് സബ്മിറ്റ് എന്ന് കൊടുക്കുക. ആ സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു റെസ്പോൺസ് വരും. യുവർ അറ്റൻഡൻസ് ഹാസ് ബീൻ രജിസ്റ്റർഡ് എന്നോ അല്ലെങ്കിൽ ദ റെസ്പോൺസ് ഹാസ് ബീൻ സബ്മിറ്റഡ് എന്നോ പറഞ്ഞിട്ട് ഒരു എന്തെങ്കിലും വരും. അപ്പൊ അത്രേ ഉള്ളൂ. ഇങ്ങനെയാണ് അറ്റൻഡൻസ് ഫില്ല് ചെയ്യുക. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കലണ്ടർ ഇപ്പോഴും വരുന്നില്ല കേട്ടോ മാതാജി, കലണ്ടർ വന്നിട്ടില്ല. വരുന്നില്ലെങ്കിൽ കുഴപ്പമില്ല മാതാജി, നിങ്ങൾ ഡേറ്റ് അടിച്ചു കൊടുത്താൽ മതി. ഇന്നത്തെ ഡേറ്റ് അടിച്ചു കൊടുത്താൽ മതി. ഇന്നത്തെ ഡേറ്റ് നോക്കി അടിച്ചു കൊടുക്കുക. ഡേറ്റ്, മന്ത്, ഇയർ എന്ന് പറഞ്ഞിട്ടല്ലേ ചോദിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഡേറ്റ് അനുസരിച്ച് 1/6/2024 എന്ന് അടിച്ചു കൊടുക്കുക. 1/6/2024 എന്ന് അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തു മാതാജി. അത്രേ ഉള്ളൂ മാതാജി. അപ്പൊ അതിനുശേഷം നമുക്ക് താഴെ സബ്മിറ്റ് എന്നുള്ള ഓപ്ഷനും കൂടെ ക്ലിക്ക് ചെയ്തെന്ന് വെച്ചാൽ നമ്മുടെ അറ്റൻഡൻസ് അവിടെ രജിസ്റ്റർ ആയി എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു മെസ്സേജ്
യുവർ റെസ്പോൺസ് ഹാസ് ബീൻ റെക്കോർഡ്. സബ്മിറ്റ് വരുന്നില്ല കേട്ടോ പക്ഷെ ഒന്നും മാതാജി. കൂടി പറയണേ, ഈ ഫോം എവിടുന്നാ കിട്ടുന്ന? അത് ഇവിടെ ചാറ്റ് ബോക്സിൽ ചാറ്റ് കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇവിടെ താഴെ നിങ്ങൾക്ക് മെസ്സേജ് പോലൊരു ഓപ്ഷൻ വരുന്നുണ്ടാവും. ആ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് മെസ്സേജ് എന്നൊരു ഓപ്ഷൻ വരുന്നുണ്ടാവും. ആ മെസ്സേജ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൽ മെസ്സേജസ് വന്നിട്ടുണ്ടാവും. ഇപ്പോ കുറെ മെസ്സേജസ് വന്ന് കിടക്കുന്നതുകൊണ്ട് ഒരു ഡോട്ടോ ഇല്ലെങ്കിൽ നമ്പർ എന്തെങ്കിലും ഉണ്ടാവും. റെഡ് കളർ ഡോട്ടോ നമ്പർ എന്തെങ്കിലും ഉണ്ടാവും. അവിടെ റെഡ് കളറിൽ 1 2 3 നമ്പർ എഴുതി കിടക്കുന്നുണ്ടാവും. ഹരേ കൃഷ്ണ. മതിയ സബ്മിറ്റ് വരുന്നുണ്ടോ? ലിങ്ക് സബ്മിറ്റ് വരുന്നില്ല മാതാജി. അല്ല, അതിനുശേഷം ആദ്യത്തെ ലിങ്കിൽ ഗെറ്റ് ലിങ്ക് ആണ് വരുന്നത്. പക്ഷെ രണ്ടാമത് ഇപ്പൊ ഒരു ലിങ്ക് അയച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് സബ്മിറ്റ് വരുന്നുണ്ട്. ആദ്യത്തെ അതില് ഗെറ്റ് ലിങ്ക് തന്നെ വരുന്നത്. അടുത്തതിൽ നമുക്ക് സബ്മിറ്റ് എന്ന് വരുന്നുണ്ട്. ആയിട്ട് ഒന്നുകൂടെ അയച്ചിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോഴും നമുക്ക് സബ്മിറ്റ്. ഹരേ കൃഷ്ണ. മാതാജി ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. കുറച്ച് കഴിഞ്ഞിട്ട് മണിഭൂഷിത മാതാജിനെ ഏതെങ്കിലും അഡ്മിൻസിനെ വിളിച്ചാൽ മതി, അവര് പറഞ്ഞു തരും കേട്ടോ. ഇപ്പൊ ക്യൂസിനെ കുറിച്ച് പറയാൻ പോട്ടെ. ഓക്കെ, എല്ലാവർക്കും. അപ്പൊ ഇപ്പൊ നമുക്ക് ഹോം പേജ് അല്ലേ കാണുന്ന, നമ്മുടെ ഇസ്കോൺ മംഗളൂരിന്റെ ഹോം പേജ് അല്ലേ കാണുന്ന എല്ലാവർക്കും? അപ്പൊ ഞാനിപ്പോ ഒരു ലിങ്ക് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാം. ഇതിന്റെ ഡീറ്റെയിൽസ് വീണ്ടും ഞാൻ നമ്മുടെ വാട്സപ്പിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കമ്മ്യൂണിറ്റിയില്. ഇപ്പൊ കൂടെ ചെയ്യാൻ പറ്റും എന്നുള്ളവർ മാത്രം ചെയ്താൽ മതി. അല്ലാത്തവർ ജസ്റ്റ് എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കാം. ഇത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതിനുശേഷം അടുത്തതാണ് ചെയ്യേണ്ടത് എന്നുള്ളത് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ കാരണം അയക്കുന്ന സമയത്ത് സ്റ്റെപ്പ് വൈസ് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് എഴുതിയിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് അത് വലിയ ബുദ്ധിമുട്ടായി തോന്നില്ല. അത് മെല്ലെ പതിയെ പതിയെ ചെയ്താൽ മതി. ഇന്ന് തന്നെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. നാളെ ആവുമ്പോഴേക്കും ചെയ്താൽ മതി. അപ്പൊ ഇങ്ങനെ ഓക്കെ, ചാറ്റ് ബോക്സിൽ ലിങ്ക് ഇടാം. ഞാന് ഇട്ടിട്ടുണ്ട് ഒരിക്കൽ. അപ്പൊ ഈ ലിങ്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഹോം പേജ് ആണ് കാണാം. ഇപ്പൊ മൊബൈലിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഇങ്ങനെ ഹോം പേജ് ഇവിടെ മേലെ നമുക്ക് 3 ലൈൻസ് ഉണ്ടാവും. ആ 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് താഴെയായിട്ട് ഈ കാര്യങ്ങൾ മൊത്തം കാണും. ഹോം, ഓൾ കോഴ്സസ്, രജിസ്റ്റർ, ലോഗിൻ, കോൺടാക്ടസ്, ഇതെല്ലാം കാണുന്നുണ്ടാവും. അതിൽ നമ്മൾ ആദ്യം ക്ലിക്ക് ചെയ്യേണ്ടത് രജിസ്റ്റർ എന്നുള്ള ഓപ്ഷനാണ്. അപ്പോൾ നമ്മൾ ഇസ്കോൺ മംഗളൂരിന്റെ വെബ്സൈറ്റ് ലിങ്ക് അയച്ചിട്ടുണ്ട്. ആ വെബ്സൈറ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഗ്രൂപ്പിൽ ഇതിന്റെയൊക്കെ മെസ്സേജസ് അയക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇപ്പൊ തന്നെ പെട്ടെന്ന് ധൃതി പിടിച്ച് ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. ശ്രദ്ധിച്ചിട്ട് പിന്നീട് ചെയ്ത് നോക്കിയാലും മതി. ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. സംശയമുള്ളവരെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. കൃഷ്ണന്റെ അതിന് ഫോട്ടോ മാത്രം വന്നിട്ടുള്ളൂ മാതാജി. അത് മാത്രമേ വന്നിട്ടുള്ളൂ മാതാജി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. അതിനുശേഷം ഈ രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം. ഈ രജിസ്റ്റർ എന്നുള്ളതാണ് ആദ്യം ക്ലിക്ക് ചെയ്യേണ്ടത്. മൊബൈലിൽ നോക്കുമ്പോൾ നമുക്ക് ഇവിടെ 3 ലൈൻസാ വരിക. ആ ലൈൻസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഓപ്ഷൻസ് എല്ലാം വരും. അതിൽ രജിസ്റ്റർ എന്നുള്ളത് ആദ്യം ക്ലിക്ക് ചെയ്യാം. രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഈ കോഴ്സിന് ജോയിൻ ചെയ്യാൻ വേണ്ടി ഒരു രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ ആ രജിസ്ട്രേഷൻ കോഴ്സിന് മാത്രമുള്ളതാണ്. ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്വിസിന് വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷൻ ആണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ക്വിസിന് വേണ്ടി രജിസ്റ്റർ ചെയ്യാൻ കമ്പ്യൂട്ടറിലാണോ ചെയ്യുന്നേ? മൊബൈലിലാണെങ്കിൽ മൊബൈലിൽ ചെയ്യാം. ഇപ്പൊ മൊബൈലിൽ കാണിച്ചു തരാം. ഞാനിപ്പം ഒരിക്കൽ ഇത് പറഞ്ഞു തന്നിട്ട് മൊബൈലിൽ സംശയമുള്ളവർക്ക് മൊബൈലിൽ ഞാൻ ഒന്ന് കാണിച്ചു തരാൻ വേണിച്ച. ഏത് ആപ്പാന്നറിയാമോ? സോറി, ഹലോ, ഏത് ആപ്പിലാന്നറിയാമോ? ആപ്പിലല്ല, നമ്മൾ സൂമിൽ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ ഒരു ലിങ്ക് അയച്ചിട്ടുണ്ട് ചാറ്റ് ബോക്സിൽ. ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ വെബ്സൈറ്റ് ഗൂഗിൾ ക്രോമില്, ഇപ്പൊ നിങ്ങൾ ക്രോം ആണ് യൂസ് ചെയ്യുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചിലവര് മൊസില്ല ഫയർഫോക്സ് അങ്ങനെ എന്താണോ ഉപയോഗിക്കുന്നത്, ബ്രൗസർ ഉപയോഗിക്കുമല്ലോ, നമ്മളൊരു ബ്രൗസർ ഉപയോഗിക്കുന്നത്, ആ ബ്രൗസർ ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആവും. ഇന്റർനെറ്റും ഉൾപ്പെടും ചോദിച്ചു. ഇന്റർനെറ്റ്
എക്സ്പ്ലോറർ ആണെങ്കിൽ അതില്, അല്ല ചിലവര് ചിലപ്പോ മൈക്രോസോഫ്റ്റ് എഡ്ജ് ആയിരിക്കും. ഏതാണോ ബ്രൗസർ ഉപയോഗിക്കുന്നത് ആ ബ്രൗസറിൽ ഓപ്പൺ ആവും. കാണത്തില്ല. അപ്പൊ നമ്മള് ഇവിടെ ആദ്യം കൊടുക്കേണ്ടത് രജിസ്ട്രേഷനിൽ പോയിട്ട് ഇവിടെ നമ്മുടെ പേരും കോണ്ടാക്ട് ഇൻഫർമേഷനും കൊടുക്കണം. അപ്പൊ പേരിന്റെ അവിടെ ഇപ്പൊ നമ്മൾ ആദ്യം തന്നെ മെയിൽ ഐ ഡി അടിച്ചു കൊടുക്കുകയാണെങ്കിലും ഓക്കെ ആണ്. അല്ല, നിങ്ങൾക്ക് മെയിൽ ഐ ഡി ഫുള്ളായി അടിക്കണ്ട, നിങ്ങൾക്കൊരു യൂസർ ഐ ഡി കൊടുത്താൽ മതി, നിങ്ങളുടെ പേരിന് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഒരു യൂസർ ഐ ഡി കൊടുത്താൽ മതി എന്നുണ്ടെങ്കിൽ ആ യൂസർ ഐ ഡി കൊടുക്കുക. അല്ല, നിങ്ങൾക്ക് മെയിൽ ഐ ഡി ആണ് ഓർമ്മ വെക്കാൻ എളുപ്പമെങ്കിൽ മെയിൽ ഐ ഡി കൊടുത്താലും തെറ്റില്ല. അപ്പൊ ആദ്യം കൊടുക്കേണ്ടത് മെയിൽ ഐ ഡി. അതിനുശേഷം നമ്മൾ താഴെ നമ്മുടെ ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിം എന്നുള്ള സ്ഥലത്ത് നമ്മുടെ പേര് ഡീറ്റെയിൽസ് കൊടുക്കണം. അതായത് സർട്ടിഫിക്കറ്റിൽ നമുക്ക് എന്ത് പേരാണോ ഫുൾ ആയിട്ട് വേണ്ടത് ആ ഫുൾ നെയിം അവിടെ അടിച്ചു കൊടുക്കണം. ആ ഫുൾ നെയിം അടിച്ചു കൊടുത്തതിന് ശേഷം താഴെ വരുന്ന സമയത്ത് ഈ മെയിൽ ഐ ഡി ഇല്ലാത്തവരെന്ത് ചെയ്യും? മെയിൽ ഐ ഡി എന്തായാലും വേണമെന്നില്ല. കാരണം എന്തെങ്കിലും ഇപ്പൊ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ മെയിൽ ഐ ഡി എന്തായാലും വേണം. മെയിൽ ഐ ഡി കാരണം ഇപ്പൊ എല്ലാവരും ആൻഡ്രോയിഡ് മൊബൈൽ ഉപയോഗിക്കുന്നത് കൊണ്ട് അവർക്ക് മെയിൽ ഐ ഡി ഉണ്ടാവുമല്ലോ. മെയിൽ ഐ ഡി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ മൊബൈലിൽ കയറാൻ പറ്റുള്ളൂ. അല്ല, മൊബൈൽ ഇല്ല, ചെറിയ മൊബൈലാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളവര് മക്കളുടെയോ പേരമക്കളുടെയോ ആരുടെയെങ്കിലും ഒരു മെയിൽ ഐ ഡി അതിൽ കൊടുത്താൽ മതി. മെയിൽ ഐ ഡി വേണമെന്നില്ല, വേറെ ആരുടെയെങ്കിലും മെയിൽ ഐ ഡി ഉണ്ടെങ്കിൽ അത് കൊടുത്താൽ മതി. കാരണം നമുക്ക് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുമ്പോഴും ബാക്കി ഇപ്പൊ ചെയ്യാൻ പറ്റുന്നില്ല, ലോഗിൻ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ എന്ത് പ്രശ്നം വന്നാലും നമുക്ക് ഇവിടെ നോക്കണമെങ്കിൽ, ഞാൻ ഇവിടെ നോക്കി അത് ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെയിൽ ഐ ഡി തരണം. അപ്പോഴേ മെയിൽ ഐ ഡി വെച്ചിട്ടേ നമുക്ക് നോക്കാൻ പറ്റും. അപ്പൊ മെയിൽ ഐ ഡി കൊടുത്തതിന് ശേഷം ഒരു പാസ്വേഡ് സ്ട്രോങ് ആയിട്ട് കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മള് ക്യാപിറ്റൽ ലെറ്റർ എന്ന് പറയുമ്പോൾ ഇപ്പൊ നമുക്കറിയാലോ, ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും പിന്നെ നമ്പേഴ്സും പിന്നെ ഈ നമുക്ക് ഇങ്ങനത്തെ കുറെ സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് ഇല്ലേ, സ്റ്റാർ ആഷ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ക്യാരക്ടേഴ്സ് എല്ലാം. സ്റ്റാർ ആഷ് എന്നൊക്കെ പറഞ്ഞിട്ട് അറിയാലോ നമുക്ക് നമ്മുടെ മൊബൈലിൽ. നമ്പർ ഉദ്ദേശിക്കുന്ന മൊബൈൽ നമ്പർ ആണോ? അല്ലല്ല, നമ്പർ ഏതെങ്കിലും ഒരു 2 നമ്പർ. ഇപ്പൊ ഈ പറയുന്ന പോലെ ഞാൻ ഇവിടെ മേലൊരു ലാസ്റ്റ് നെയിമിന്റെ അവിടെ ഒരു എക്സാമ്പിൾ ആയിരിക്കും. ഇപ്പൊ എസ് എന്ന് പറയുമ്പോൾ ക്യാപിറ്റൽ ഇടുക, പിന്നെ സ്മോൾ ലെറ്റർ ഇടുക, പിന്നെ ഒരു സ്റ്റാറോ ആഷോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറെ ഇടുക. പിന്നെ കുറെ ഒന്നിട്ടാൽ മതി. ഇതിന്റെ എല്ലാം ഒന്നെങ്കിലും വേണമെന്നാണ് നിർബന്ധം. പിന്നെ നമ്പർ ഏതെങ്കിലും ഒരു 1 2 3 2 4 3 അങ്ങനെ എന്തെങ്കിലും ഒരു നമ്പർ ഇടാം. ഇത് അതുപോലെ 8 ക്യാരക്ടർ കൂടുതൽ സ്ട്രോങ് ആയിട്ട് വേണമെന്ന് പറയുന്ന സമയത്ത് നമ്മൾ പേരിട്ടിട്ട് സാധാരണ പേരിന്റെ ആദ്യത്തെ ലെറ്റർ ഇടുക, ആദ്യത്തെ ലെറ്റർ ക്യാപിറ്റൽ ഇടുക, അതിനുശേഷം സ്മോൾ ലെറ്റർ ഇടുക, പിന്നെ ഈ സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് ഈ @, ഹാഷ് ബോർഡ് അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് പിന്നെ നമ്പർ ഇട്ട് കൊടുത്തു എന്ന് വെച്ചാൽ അത് സ്ട്രോങ് പാസ്വേഡ് ആവും. അപ്പൊ അങ്ങനെ ഒരു പാസ്വേഡും കൊടുത്തതിന് ശേഷം 2 പ്രാവശ്യം കൊടുക്കണം. ആ പാസ്വേഡ് നമ്മൾ 2 പ്രാവശ്യം അടിച്ചു കൊടുത്തതിന് ശേഷം ഈ 3 ഡയലോഗ് ബോക്സ് ഇവിടെ വരുന്നുണ്ടല്ലോ, ഈ 3 സ്ക്വയറിനകത്തുള്ള ബോക്സും നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം രജിസ്റ്റർ എന്നുള്ളതും കൂടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പേരും ഡീറ്റെയിൽസും ഇസ്കോൺ മംഗളൂരിന്റെ വെബ്സൈറ്റിൽ ക്വിസിന് വേണ്ടി രജിസ്റ്റർ ചെയ്തു എന്നാണ് അർത്ഥം. ക്വിസിന് വേണ്ടി രജിസ്റ്റർ ചെയ്തു. അപ്പൊ നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ മെയിൽ ഐ ഡി കൊടുത്തതും പാസ്വേഡ് എന്താ കൊടുത്തത് എന്നുള്ളതും ഓർത്ത് വെക്കണം. ഓർത്ത് വെച്ചതിന് ശേഷം ഇപ്പൊ ഈ രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു മെസ്സേജ് വരും, മേലെ യു ഹാവ് ബീൻ രജിസ്റ്റേർഡ് ഫോർ എന്ന് പറഞ്ഞിട്ട് വരും. അപ്പൊ അതിനുശേഷം ഈ ലോഗിൻ കൊടുക്കുക. അപ്പൊ ആദ്യം നമ്മൾ രജിസ്ട്രേഷൻ കൊടുത്തിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ലോഗിൻ എന്ന് കൊടുക്കുമ്പോൾ നമുക്കിവിടെ നമ്മൾ അവിടെ അടിച്ചു കൊടുത്ത മെയിൽ ഐ ഡിയും അതിന്റെ പാസ്വേഡും ചോദിക്കും. അപ്പൊ നമ്മൾ അതിന്റെ മെയിൽ ഐ ഡിയും പാസ്വേഡും അടിച്ചു കൊടുക്കുക. ഇന്നിപ്പോ കേറാൻ പറ്റിയില്ല. ഇനിയിപ്പോ എന്നാണ് ഈ ക്ലാസ് തുടങ്ങുന്നത്? നാളെ 3-ാം തീയതി മുതൽ ക്ലാസ് തുടങ്ങും. അപ്പൊ രജിസ്ട്രേഷൻ ഒക്കെ ചെയ്തു വെച്ചു എന്ന് വെച്ചാൽ 3-ാം തീയതി ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം 1-ാമത്തെ അധ്യായത്തിന്റെ ക്വിസ് ചെയ്യാം. അപ്പൊ ഈ മെയിൽ ഐ ഡിയും പാസ്വേഡ് അടിച്ചു കൊടുത്തതിന് ശേഷം ഈ റിമെമ്പർ മീ എന്നുള്ളത് കൂടെ ക്ലിക്ക് ചെയ്ത് വെക്കാം. അപ്പൊ ഈ റിമെമ്പർ മീ ക്ലിക്ക് ചെയ്ത് വെക്കുന്ന സമയത്ത് ഒരു 10 ദിവസത്തിനൊക്കെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ബ്രൗസർ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ക്വിസിലേക്കുള്ള ലിങ്കിലേക്ക് പോകും. ഡെയിലി ലിങ്ക് അയക്കില്ല, ഒരു ദിവസം അയക്കുന്നത് വെച്ചിട്ട് തന്നെയാണ് ഡെയിലി നിങ്ങൾ ഇതേ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് തന്നെയാണ് ക്വിസ് ചെയ്യുന്നുണ്ടാവുക. ഡെയിലി എനിക്കൊരു സംശയമുണ്ട് മാം. പിന്നെ
എനിക്കാണെങ്കിൽ ഈ സ്മാർട്ട് ഫോൺ അധികം ഉപയോഗിക്കാൻ അറിയത്തില്ല. അപ്പൊ എന്റെ കൊച്ചുമോനില്ല പണ്ടില്ല ഓൺലൈൻ ക്ലാസ്സിലാണ്. ഇന്നത്തെ അവന് 10 വയസ്സേ ഉള്ളൂ. ചെയ്ത എന്റെ ഒരു ചെറിയ ഓർമ്മയിൽ അവനെ കൊണ്ടായി ചെയ്യിച്ചു. അവൻ ചെയ്തിട്ട് ഇനിയിപ്പോ എന്റെ മോള് വരുമ്പോഴല്ലെങ്കിൽ ഇത് ചെയ്യാനാ ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്കിത് അറിയത്തില്ല നല്ലതുപോലെ ഒന്നും. അപ്പൊ അങ്ങനെ 10 വയസ്സുള്ള പേരമോൻ എന്ന് പറയുമ്പോ അവൻ തീർച്ചയായും അറിയും. അപ്പൊ അവനാ ഇത്രയൊക്കെ ആക്കിയത്. അപ്പൊ അവന് തീർച്ചയായും അറിയും. ഇപ്പൊ കുട്ടികൾ വളരെ സ്മാർട്ടാണ്. അപ്പൊ അവർക്ക് അഥവാ അവന് പറ്റുന്നില്ലെങ്കിൽ മാത്രം, അതായത് അവന്റെ അടുത്ത് ക്വിസ് ഒക്കെ ഞാൻ പറഞ്ഞു തരാം. ആ ക്വിസ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ആ ക്വിസിന്റെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ മാതാജി ചെയ്തു തുടങ്ങുക. പിന്നെ വീണ്ടും ബാക്കി ഓരോ ദിവസവും അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ മതി. ഐ മീൻസ് എന്റർ ചെയ്യുന്നവരെ അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് ക്വിസിന്റെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ മാത്രം മാതാജി ചെയ്താൽ മതി. ഓക്കെ. അപ്പൊ നമ്മൾ ഈ പാസ്വേഡ് മെയിൽ ID അടിച്ചു കൊടുത്തിട്ട് റിമെമ്പർ മീ എന്നുള്ളത് കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പൊ 10 ദിവസം കഴിയുമ്പോൾ വീണ്ടും നമ്മൾക്ക് എൻറോൾ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് ലോഗിൻ ചെയ്യുന്നതാണ് ഓപ്ഷൻ. കാരണം എല്ലാവർക്കും ആ ഒരു 10 ദിവസം കഴിയുമ്പോൾ ഈ ഒരു ഇഷ്യൂ വരുന്നുണ്ട്. ഇത് ഓൺ ചെയ്യുമ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റുമോ? എങ്ങനെ മാതാജി? ഇതുപോലെ അങ്ങോട്ട് സംസാരിക്കാനേ ഞാൻ സിസ്റ്റം ഓൺ ചെയ്യുമ്പോ പറ്റുമോ എന്നും? ചെയ്യാൻ പറ്റും. എനിക്ക് സംശയമുള്ള ചോദിക്കാമല്ലോ. ചോദിക്കാം. ഞാൻ എന്റെ വാട്സപ്പ് നമ്പർ ഇത് ഗ്രൂപ്പിൽ ഇടുന്നുണ്ട്. വാട്സപ്പ് നമ്പറിൽ വിളിച്ചാൽ എപ്പോഴും കിട്ടുന്നുണ്ടാവില്ല, കാരണം എന്റെ സമയം ഡിഫറൻസ് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് വാട്സപ്പിൽ വോയിസ് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ റിപ്ലൈ ചെയ്തോളാം. ഓക്കെ. അപ്പൊ ലോഗിൻ ചെയ്തതിന് ശേഷം ഇപ്പൊ നമ്മൾ ഇരിക്കുന്നത് നമ്മുടെ പേജാണ്. കാരണം ഇവിടെ കണ്ടോ എന്റെ പേര് വരുന്നത് പോലെ നിങ്ങളുടെ പേര് ഇവിടെ വരും. അപ്പോൾ നമ്മൾ നമ്മുടെ അക്കൗണ്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ഇസ്കോൺ മംഗളൂരിന്റെ ക്വിസിന്റെ വെബ്സൈറ്റിൽ നമ്മുടെ അക്കൗണ്ടിലാണ് നമ്മൾ ഉള്ളത്. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഈ മൈ അക്കൗണ്ടിൽ പോയിട്ട് ഹരേ കൃഷ്ണ ഞാൻ ഓൾറെഡി രജിസ്റ്റർ ചെയ്തു. അപ്പം സക്സസ്ഫുള്ളി രജിസ്റ്റർ ചെയ്തു പറഞ്ഞു. പക്ഷെ ലോഗിൻ വരുന്നില്ലല്ലോ. ലോഗിൻ ആ 3 ലൈൻസ് വീണ്ടും ക്ലിക്ക് ചെയ്യുമ്പോൾ ലോഗിൻ എന്നുള്ളൊരു ഓപ്ഷൻ കൂടെ വരും. പ്രഭുജി അതൊന്ന് നോക്കാവോ? ഞാൻ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ പേജ് വന്നു കഴിഞ്ഞിട്ട് ആ പേജ് ഡിസപ്പിയർ ആയിട്ട് എന്നിട്ട് ലോഗിൻ എന്നുള്ള ഇത് വരുന്നില്ല. ഞാൻ ഇത് ഒരിക്കൽ ലാപ്ടോപ്പിൽ പറഞ്ഞു തന്നു കഴിഞ്ഞിട്ട് ഒരിക്കൽ കൂടെ മൊബൈലിൽ കാണിച്ചു തരാം. അപ്പൊ കുറച്ചുകൂടെ ക്ലിയർ ആവുമായിരിക്കും. അപ്പൊ അതിനുശേഷം ഒന്നുകൂടെ ചെയ്താൽ മതി. ചെയ്യാൻ പറ്റില്ല. ഓൾറെഡി രജിസ്റ്റർ ചെയ്ത് ഇനി എനിക്ക് രണ്ടാമത് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഓൾറെഡി പാസ്വേഡ് യൂസ് ആയി രജിസ്റ്റർ ചെയ്തു. അപ്പൊ ഈ മെയിൽ ID അവിടെ ഓൾറെഡി രജിസ്റ്റേർഡ് ആയി കിടക്കുന്നുണ്ടാവും. ഇനി വീണ്ടും രജിസ്റ്റർ ചെയ്യേണ്ട, ലോഗിൻ ചെയ്താൽ മതി. ഞാൻ ഇത് ക്വിസിനെ കുറിച്ച് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഞാൻ വീണ്ടും മൊബൈലിൽ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് സംശയമുള്ളത് അപ്പൊ മൊബൈലിൽ ഇങ്ങനെയാണ് വരുന്നത് എന്ന് പറയാലോ. അല്ല, ലോഗിൻ ഓപ്ഷൻ ഇപ്പൊ ഇതിൽ തന്നു കഴിഞ്ഞാൽ ചാറ്റ് ബോക്സ് ഞങ്ങൾ ലോഗിൻ ഉടനെ ഓപ്പൺ ചെയ്യാം പാസ്വേഡ് വെച്ചിട്ട്. ലോഗിൻ വരുന്നില്ല ഇതിനകത്ത്. ഓക്കെ, ഒരു മിനിറ്റ്. മാതാജി ഞാനിപ്പോ വേറൊരു അക്കൗണ്ടിൽ കൂടെ കയറിയിട്ടുണ്ട്. എനിക്ക് അതൊന്ന് ഹോസ്റ്റ് ആക്കി തരുമോ? ഓക്കെ. ഇപ്പൊ ഞാൻ കാണിച്ചു തരാം അതെങ്ങനെ. ഇപ്പൊ ഇങ്ങനെയായിരിക്കും മൊബൈലിൽ കാണുന്നുണ്ടാവുക. അപ്പൊ മൊബൈലിൽ കാണുന്നതിൽ ഈ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യാം.
അപ്പൊ രജിസ്റ്റർ എന്നുള്ളത് വരുന്നതിന്റെ കൂടെ തന്നെ ലോഗിൻ താഴെ വരുന്നുണ്ടാവും. ആ ലോഗിൻ ക്ലിക്ക് ചെയ്യും. ഓക്കെ മാഡം. ഓക്കെ മാതാജി. ഇപ്പൊ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതിൽ നമ്മുടെ മെയിൽ ഐ ഡിയും പാസ്വേഡും അടിച്ചു കൊടുത്തു എന്ന് വെച്ചാൽ ലോഗിൻ എന്നുള്ള ഓപ്ഷനും കൂടെ കൊടുക്കും. അപ്പൊ ലോഗിൻ ആവും നമ്മൾ. ലോഗിൻ ആവുന്ന സമയത്ത് നമ്മുടെ പേര് അവിടെ വരും. അപ്പൊ അതിന്റെ അർത്ഥം നമ്മുടെ അക്കൗണ്ട് ആണ് ഓപ്പൺ ആയിരിക്കുന്നത് എന്നാണ്. ഹരേ കൃഷ്ണ മാതാജി. യൂസർ നെയിം എന്നുള്ളിടത്ത് എന്താ മാതാജി അടിക്കണ്ടേ? യൂസർ നെയിം അവിടെ നിങ്ങൾക്ക് യൂസർ നെയിം എന്തെങ്കിലും അടിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മെയിൽ ഐ ഡി അടിച്ചാലും കുഴപ്പമില്ല. ഓക്കെ. ഓക്കെ. അപ്പൊ അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ മൈ അക്കൗണ്ടിൽ ജസ്റ്റ് നമ്മുടെ പേരും ഡീറ്റെയിൽസ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രജിസ്റ്റർ ചെയ്യാൻ മനസ്സിലായില്ല മാതാജി. ഞാൻ ഗ്രൂപ്പിൽ ഒരു ലിങ്ക് അയച്ചിട്ടുണ്ട്, അതിൽ നിന്നാണ് എടുക്കേണ്ടത്. ലിങ്ക് ഒക്കെ പോയി മാതാജി. ഇപ്പൊ ഹലോ മാം. മാതാജി ഒന്നുകൂടെ ആ ലിങ്ക് ഒന്ന് പോസ്റ്റ്. ഹരേ കൃഷ്ണ പറയൂ. ഇത് ഏത് വെബ്സൈറ്റിലാണ് ലോഗിൻ ചെയ്യുന്നത്? ഒരു ലിങ്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ചാറ്റ് ബോക്സിൽ. ആ ലിങ്ക് ആണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ചാറ്റ് ബോക്സിൽ, നമ്മുടെ സൂം ചാറ്റ് ബോക്സിൽ ഒരു ലിങ്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് പോയല്ലോ സ്ക്രീനിൽ നിന്ന്. ഇപ്പൊ ഞാൻ വീണ്ടും ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട് പ്രഭുജി, അതൊന്ന് ചെക്ക് ചെയ്തേ. അതിനുശേഷം നമ്മള് നമ്മുടെ അക്കൗണ്ട് ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പൊ നമ്മൾ അതിൽ മൈ അക്കൗണ്ടിൽ പോയിട്ട് എഡിറ്റ് പ്രൊഫൈൽ കൊടുത്തു എന്ന് വെച്ചാൽ നമ്മുടെ പേര് ഇങ്ങനെ വരും. വെബ്സൈറ്റിൽ നമ്മുടെ പേരും നമ്മുടെ ഡീറ്റെയിൽസും വരും. അപ്പൊ അതില് നമ്മൾ എഡിറ്റ് പ്രൊഫൈൽ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ അക്കൗണ്ട് ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യും. ഇതിന്റെ ഡീറ്റെയിൽസ് മൊത്തം നമ്മൾ ഗ്രൂപ്പിൽ വീണ്ടും അയക്കുന്നതായിരിക്കും. അപ്പൊ അതുകൊണ്ട് കൺഫ്യൂസ് ആവണ്ട. മൈ അക്കൗണ്ട്, എഡിറ്റ് പ്രൊഫൈല്, അക്കൗണ്ട് ഡീറ്റെയിൽസും കയറുന്ന സമയത്ത് നമ്മുടെ ഇവിടെ ഈ ഡിസ്പ്ലേ നെയിം എന്നുള്ളത് നമ്മുടെ പേര് തന്നെയാണോ എന്നൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം. അത് ചെക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലർക്ക് സർട്ടിഫിക്കറ്റ് വരുന്ന സമയത്ത് ചില ആൽഫബറ്റ്സും നമ്പേഴ്സും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ സർട്ടിഫിക്കറ്റിൽ നമ്മുടെ പേര് തന്നെ വരാൻ വേണ്ടിയിട്ടാണ് ഈ ഡിസ്പ്ലേ നെയിം നമ്മുടെ പേര് തന്നെയാണോ എന്ന് ചെക്ക് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ പേര് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒന്നുകൂടെ മാറ്റി നമ്മുടെ പേര് അടിച്ചു കൊടുത്തിട്ട് സേവ് ചേഞ്ചസ് എന്നുള്ളത് കൂടെ ക്ലിക്ക് ചെയ്തിടുക. അപ്പൊ നമ്മുടെ ഇത് രജിസ്ട്രേഷൻ പ്രോസസ്സ് ഇത്രയേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ക്വിസ് ചെയ്യുമ്പോൾ ഈ ഓൾ കോഴ്സസ് എന്നുള്ളതാണ് ക്ലിക്ക് ചെയ്യുക. ഈ ഓൾ കോഴ്സസ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിഡ്സ് കോഴ്സസ് ഉണ്ട്, ലെവൽ 1 ഉണ്ട്, ലെവൽ 2, ലെവൽ 3. അപ്പൊ നമ്മളിപ്പോ എടുക്കേണ്ടത് ലെവൽ 1-ലുള്ള അഡൾട്ടിന്റെ ക്വിസ് ആണ്. അപ്പൊ ലെവൽ 1-ൽ പോയിട്ട് നമ്മള് നമ്മുടെ ക്വിസ്. ഹരേ കൃഷ്ണ. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ? ലെവൽ 1-ന്റെ ക്വിസിൽ നമുക്ക് 10 ലാംഗ്വേജിന്റെ ക്വിസുകൾ ഉണ്ട്. ആ 10 ലാംഗ്വേജിന്റെ ക്വിസിൽ നമ്മുടെ മലയാളം അത് പ്രത്യേകം നോക്കി ചൂസ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും ലാംഗ്വേജ് ഓപ്പൺ ആവുന്നു എന്നുള്ള പ്രശ്നങ്ങളും ചിലർ പറയുന്നുണ്ട്. കാരണം നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ഓപ്പൺ ചെയ്യാതെ അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പൊ കറക്റ്റ് ആയിട്ട് മലയാളം തന്നെ എടുത്ത് ക്ലിക്ക് ചെയ്യാം. ഇപ്പൊ ഇവിടെ മലയാളം എന്ന് പറയുന്നത് അണ്ടർസ്റ്റാൻഡ് ഗീത ഇൻ 18 ഡേയ്സ് മലയാളം വേർഷൻ 2. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുന്ന പേജ് ആണ് നമ്മുടെ ഈ ഒരു പേജ്. അപ്പൊ ഇപ്പൊ ഞാൻ മലയാളം ഓൾറെഡി ചെയ്തത് കൊണ്ട് ഞാൻ തൽക്കാലം നിങ്ങൾക്ക് വേറൊരു ലാംഗ്വേജിന്റെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ ഓപ്പൺ ചെയ്യാത്ത ഒരു ലാംഗ്വേജ് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ആയിരിക്കും വരുന്നുണ്ടാവുക.
അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ തുടങ്ങണം. അതായത് ഇപ്പൊ ഇവിടെ ഈ സർക്കിൾസ് എല്ലാം എൻറോൾഡ് അല്ലാത്തതൊന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഓക്കെ. ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ ഇംഗ്ലീഷ് നമ്മൾ ജസ്റ്റ് ഒന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണുന്ന പേജ് ഇങ്ങനെയായിരിക്കും, നോട്ട് എൻറോൾഡ് ടേക്ക് ദിസ് കോഴ്സ് എന്ന്. അപ്പൊ നമ്മൾ ടേക്ക് ദിസ് കോഴ്സ് എടുക്കുക. ടേക്ക് ദിസ് കോഴ്സ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ എല്ലാ ചാപ്റ്ററിന്റെ ക്വിസുകളും ഉള്ള പോലെ ഒരു പേജ് വരും. ടേക്ക് ദിസ് കോഴ്സ് എടുക്കണം. ടേക്ക് ദിസ് കോഴ്സ് എടുക്കുന്ന സമയത്ത് നമ്മൾക്ക് ഇങ്ങനെ ഒരു പേജാണ് വരിക. ഇങ്ങനെ ഒരു പേജിൽ നമുക്ക് ഇവിടെ എല്ലാ ഡീറ്റെയിൽസും മീൻസ് 18 അധ്യായങ്ങളുടെ ക്വിസുകളും താഴെ തന്നിട്ടുണ്ടാവും. 18 അധ്യായം, ഓരോ ദിവസത്തെയും അധ്യായം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം മാത്രം ക്വിസ് അറ്റൻഡ് ചെയ്യാം. അപ്പൊ 18 അധ്യായങ്ങളുടെ ക്വിസ് അവിടെ കിടക്കുന്നുണ്ടാവും. അതൊന്ന് ക്ലിക്ക് ചെയ്തു എന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെയാണ് കാണുക. ഇവിടെ 0% കംപ്ലീറ്റ് എന്നുണ്ടാവും. പിന്നെ ഇതെല്ലാം ഇങ്ങനെ വൈറ്റ് കളർ ലൈൻ ആയിരിക്കും. ഇവിടെ ഗ്രേ കളർ ചെറിയ ഒരു സർക്കിൾ ആയിരിക്കും. അതിന്റെ അർത്ഥം നമ്മൾ ഇതൊന്നും ചെയ്തിട്ടില്ല എന്നാണ്. അപ്പൊ നമ്മൾ ഓരോ ദിവസത്തെയും ക്വിസ് എടുത്ത് ചെയ്യുക. അപ്പൊ ഒന്നാമത്തെ ക്വിസ് ഞാനിപ്പോ ജസ്റ്റ് കന്നഡ കാണിച്ചു തരികയാണ്. മീൻസ് നമ്മുടെ ലാംഗ്വേജ്, നമ്മുടെ മലയാളം എടുത്ത് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് കന്നഡ ജസ്റ്റ് കാണിച്ചു തരാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ വരുമ്പോ നമ്മൾ അതില് താഴെയുള്ള ചാപ്റ്റർ 1 എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് സ്റ്റാർട്ട് ക്വിസ് എന്നുള്ളത് കാണും. സ്റ്റാർട്ട് ക്വിസ് കൊടുത്തു എന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ ചോദ്യം 4 ഓപ്ഷൻ ഉണ്ടാവും. അതിലേതാണോ ഓപ്ഷൻ, ഇപ്പൊ നമ്മൾ കറക്റ്റ് ആണോ തെറ്റാണോ എന്ന് ഞാൻ നോക്കുന്നില്ല, അതിനാണ് കന്നഡ ഓപ്പൺ ചെയ്തത്. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് ആണെങ്കിൽ താഴെ കറക്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ വരും, അല്ല തെറ്റാണെങ്കിൽ തെറ്റ് എന്നുള്ളത് വരും. അങ്ങനെ വേണം നമ്മൾ ഓരോ ക്വിസും ചെയ്യാൻ. പിന്നെ നമ്മൾ ഒന്നാമത്തെ അധ്യായം ചെയ്യാതെ അല്ലെങ്കിൽ ഒരു അധ്യായം ചെയ്യാതെ അടുത്തൊരു അധ്യായത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് ആണ് വരിക, പ്ലീസ് ഗോ ബാക്ക് ആൻഡ് കംപ്ലീറ്റ് ദ പ്രീവിയസ് ക്വിസ് എന്ന് വരും. അപ്പൊ നമ്മൾ 1 ചെയ്തതിന് ശേഷം 2 ചെയ്തതിന് ശേഷം അങ്ങനെ ഒരു ഓർഡറിൽ മാത്രമേ പോവാൻ പറ്റുള്ളൂ. അതെല്ലാം കഴിഞ്ഞ് 18 അധ്യായങ്ങളും കഴിഞ്ഞതിന് ശേഷം 18ാമത്തെ ദിവസം നോക്കുന്ന സമയത്ത് നമ്മുടെ ക്വിസിന്റെ പേജിന്റെ അവസ്ഥ മീൻസ് ആദ്യം അതിൽ നമുക്ക് വൈറ്റ് കളർ ലൈനും അങ്ങനെയൊക്കെ ആയിരുന്നു. നമുക്ക് പിന്നീട് അത് ഓപ്പൺ ചെയ്യുന്ന 18 അധ്യായങ്ങളും കഴിഞ്ഞ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടാവും. ഈ ഒരു ഓറഞ്ച് കളർ ലൈൻ ഉണ്ടാവും. പിന്നെ എല്ലാ അധ്യായം ഇപ്പൊ ചെയ്ത് കഴിഞ്ഞ അധ്യായത്തിന് ചുറ്റും ഇങ്ങനെ ഒരു ടിക്ക് മാർക്ക് വരും. അപ്പൊ അതെല്ലാം നമ്മൾ ചെയ്തു കഴിഞ്ഞു എന്നാണ് അർത്ഥം. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞതിന് ഉള്ളിൽ ഒരു ടിക്ക് മാർക്ക് വരും. അപ്പൊ ഈ 100% കംപ്ലീറ്റഡ് എന്ന് വരുന്ന ദിവസം നമുക്ക് ഇവിടെ മേലെ ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ വരും. അപ്പൊ നമ്മൾ ആ ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന സമയത്ത് അടുത്ത പേജിൽ നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റ്, അടുത്ത പേജ്, അടുത്ത ഒരു വിൻഡോ അല്ല, അടുത്ത ടാബ് ഓട്ടോമാറ്റിക്കലി നമുക്ക് ഓപ്പൺ ആവും. അവിടെ നമ്മുടെ സർട്ടിഫിക്കറ്റ് കിടക്കുന്നുണ്ടാവും. ധൃതിപ്പെട്ടിട്ട് ഇന്ന് തന്നെ എല്ലാം പെട്ടെന്ന് ചെയ്യാം, ഉത്തരങ്ങളൊക്കെ എനിക്ക് അറിയുമെന്ന് പറഞ്ഞിട്ട് ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഡേറ്റ് തെറ്റായിട്ടേ വരുള്ളൂ. 18 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഡേറ്റ് മാറ്റുള്ളൂ. ഇപ്പൊ ഇന്ന് ഇതില് ഏപ്രിലാണ് കിടക്കുന്നത്. അപ്പോൾ ഓരോ ദിവസവും മാതാജി ക്ലാസ് എടുത്തതിന് ശേഷം മാത്രം അടുത്ത ലെവലിലേക്ക് ചെയ്യാൻ നോക്കുക. അപ്പൊ ഇങ്ങനെയാണ് ക്വിസ് ചെയ്യുക. രജിസ്ട്രേഷൻ, ലോഗിൻ, അക്കൗണ്ട് ചെക്ക് ചെയ്യുക, പിന്നെ ക്വിസ് ചെയ്യുക. 18 ദിവസത്തിന് 18 അധ്യായങ്ങളുണ്ട്. ഇതിൽ വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇപ്പൊ മൊബൈലിൽ എന്തെങ്കിലും മൊബൈലിൽ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. മാതാജിക്ക് സമയം ഉണ്ടെന്ന് വെച്ചാല് മാതാജി ഒന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഒന്ന് പറഞ്ഞുതരാമോ മാതാജി? മൊബൈലിലോ മാതാജി? മൊബൈൽ ഇപ്പൊ ഒന്ന് പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് അതനുസരിച്ച് അങ്ങോട്ട് ചെയ്ത് പോകാമല്ലോ. അല്ലെങ്കിൽ മാതാജി ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ മറന്നു പോയി കഴിയുമ്പോ അപ്പൊ നമ്മള് ലൈവായിട്ട് തന്നെ ചെയ്യാം ഇപ്പൊ. ഓക്കെ. പക്ഷെ നിങ്ങൾക്ക് ഞാൻ ഈ സ്ക്രീൻ ഷെയർ നിങ്ങൾ നോക്കുന്ന ഹരേ സമയത്ത് കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി എന്റെ സൗണ്ട് ക്ലിയർ ആവുന്നുണ്ടോ? ക്ലിയർ ആവുന്നുണ്ട്. എന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ മാതാജി? കേൾക്കാം. ഉണ്ട് മാതാജി. ഞാൻ മാതാജി നേരത്തെ തന്നിട്ടില്ലേ ആ ഒരു ഓപ്ഷനിൽ നമ്മൾ 3 ലൈൻ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ലോഗിൻ വരുന്നുണ്ട്. ലോഗിൻ ക്ലിക്ക് ചെയ്ത് വരുന്ന അതിന്റെ ഫോം നേരെ വന്നിട്ട് അതങ്ങ് ഡിസപ്പിയർ ആകണം. എന്താ ചെയ്യണ്ടേ? ഞാൻ മൊബൈലിൽ ഓപ്പൺ ചെയ്തിട്ട് പ്രഭുജി. മാതാജി ഞങ്ങൾക്ക് അത് പേര് ഓക്കെ.
അപ്പൊ നമുക്ക് ഇങ്ങനെ വരുന്ന പേജിൽ ഈ 3 ലൈൻ തന്നെയാണ് നമ്മൾ എല്ലായ്പ്പോഴും ക്ലിക്ക് ചെയ്യേണ്ടത്. അവിടെയാണ് നമുക്ക് രജിസ്ട്രേഷനും ലോഗിനും എല്ലാം വരുന്നത്. ഈ 3 ലൈൻ, ഇവിടെ ഏറ്റവും മേലെ കാണുന്ന 3 ലൈൻ. അതിൽ നമ്മൾ മൈ അക്കൗണ്ട്, അതിൽ നമ്മൾ ഓൾ കോഴ്സസിന്റെ ഈ മേലെയുള്ള ഈ ഒരു ആരോ മാർക്ക് കണ്ടോ, ആ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ലെവൽ 1 വരും. ആ ലെവൽ 1 ഒന്ന് ക്ലിക്ക് ചെയ്യാം. അല്ല, അത് വരും. ഇപ്പൊ ജസ്റ്റ് അത് കറങ്ങി കൊടുത്തിരിക്കും. ലെവൽ 1 ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് വരും കേട്ടോ. അത് വന്നു. ലെവൽ 1 ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വരുമ്പോ നമ്മൾ താഴെ സ്ക്രോൾ ചെയ്ത് പോകണം. കാരണം നമ്മുടെ മലയാളം ഒരുപാട് താഴെയാണ് കിടക്കുന്നത്. അപ്പൊ താഴെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയതിനു ശേഷം മലയാളം എത്തുന്ന സമയത്ത് നമ്മൾ മലയാളം. മാതാജി, അത് നെറ്റ്വർക്കിന്റെ ഇഷ്യൂ ആണ്. ഇപ്പോൾ മാതാജിയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അത് കാരണം ഞങ്ങൾക്ക് അവിടെ കൺട്രോൾ മാതാജിയില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ക്ലാസ് തുടങ്ങി കഴിയുമ്പോഴത്തേക്ക്, നമ്മുടെ ഫസ്റ്റ് ലെവൽ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അതിന്റെ മെസ്സേജ് അന്നേരം അയച്ചു തന്നാൽ മതി, ഞങ്ങൾ ഓപ്പൺ ചെയ്തോളാം. ഞങ്ങൾക്ക് ഓൾറെഡി ക്രെഡൻഷ്യൽ ഉണ്ട്. ചെയ്യണമെന്നില്ല. ഇത് ക്ലിക്ക് ചെയ്തെന്ന് വെച്ചാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ക്വിസ് ഡൗൺലോഡ് കാരണങ്ങൾ വരും. അത് തന്നെ. ഇപ്പൊ പ്രശ്നം എന്താന്ന് വെച്ചാല് മാതാജിയാണ് ഓപ്പൺ ചെയ്ത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ വന്ന് ഒരു ഫംഗ്ഷൻ ഇരിക്കുന്നതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ശരിക്കും അത് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റില്ല. ഐ എം വെരി സോറി. ഞാൻ നെക്സ്റ്റ് ഡേ ചെയ്യാമോ? കാരണം ഇവിടെ ഞാനിപ്പോ ഒരു ഫംഗ്ഷനിലാണ്. ഞാൻ ഓൾറെഡി ഉണ്ട്, പക്ഷെ എനിക്ക് ഒന്നും ഫോളോ ചെയ്യാൻ പറ്റില്ല ഇവിടുത്തെ സൗണ്ട് കൊണ്ട്. അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തൊരു ഫംഗ്ഷനാണ് ഞങ്ങളുടെ നെയ്ബർ ഡേ കേട്ടോ. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേക്കാവോ? കേക്കാം മാതാജി. ഇപ്പൊ എന്ന് പറഞ്ഞാലും ഇതിന് ഞങ്ങളുടെ ഡിസ്പ്ലേ വരുന്നതെല്ലാം മാതാജിയുടെ കൺട്രോളിലാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഡിസ്പ്ലേ നിങ്ങളുടെ കൺട്രോളിൽ തന്നെ ആയിരിക്കുമല്ലോ. ഇതിപ്പോ ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്യുന്നോണ്ട് അതും. പക്ഷെ അതല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാല്, ഞങ്ങളിപ്പോ ലോഗിൻ ചെയ്യാനായിട്ട് ഓപ്പൺ ചെയ്യുന്ന വിൻഡോ, അത് കഴിഞ്ഞ് മാതാജി സ്ക്രോൾ ചെയ്യുമ്പോ ആ വിൻഡോ അങ്ങ് പോവുക. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല. നെക്സ്റ്റ് ലെവൽ 1 കഴിയുമ്പോൾ ഞങ്ങൾ തനിയെ ചെയ്തതാ. അതാണ് നല്ലത്. കാരണം ഞാൻ അതാണ് ഓൾറെഡി പറഞ്ഞത്. ഇപ്പൊ ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. എവിടെയെങ്കിലും ഞാൻ അതിന്റെ ഗ്രൂപ്പിൽ ഇപ്പൊ തന്നെ അയക്കാം. അപ്പൊ പിന്നെ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 1 മിനിറ്റ് മാതാജി പ്ലീസ്. അതായത് മാതാജി ഇപ്പോൾ ഓൾറെഡി ഓരോ വിൻഡോ ചെയ്തില്ലേ, അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാലും മതി, ഞങ്ങൾ ചെയ്തോളാം. സ്ക്രീൻഷോട്ട് ഞാൻ എടുത്തു വെച്ചിട്ടില്ല. ഞാൻ ആക്ച്വലി ഡീറ്റെയിൽസ് അയച്ചു. പിന്നെ നമുക്ക് ലൈവ് പോണ്ട് മാതാജി. ഹരേ കൃഷ്ണ. അത് ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്, അവർക്ക് അത് നോക്കി ചെയ്യാം. ഹരേ കൃഷ്ണ. ലൈവ് പോകുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ച് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോ ഒരു മെസ്സേജ് ഗ്രൂപ്പിൽ അയച്ചിട്ടുണ്ട്. അതിലാണെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് വാട്സപ്പ് വോയിസ് അയക്കുന്നതോ അല്ലെങ്കിൽ മെസ്സേജ് അയക്കുന്നതായിരിക്കും കുറച്ചുകൂടെ സൗകര്യം. വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. കാരണം എന്റെ ടൈം കാരണം ഇപ്പൊ നമ്മളിപ്പം ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് നമുക്ക് കാര്യങ്ങൾ അത്രയും ബുദ്ധിമുട്ട് വരില്ല. സാധാരണ ബുദ്ധിമുട്ട് വരുവാണെന്നുണ്ടെങ്കിൽ അഡ്മിൻസിനോടോ അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, നമ്മളത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ എല്ലാവർക്കും. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മീറ്റിംഗ് എൻഡ് ചെയ്യാം. വാട്സപ്പില് നമ്മള് ഒരു ഗ്രൂപ്പ് മെസ്സേജ് എങ്ങനെ ഇട്ടിരിക്കുന്നത്, ഇസ്കോൺ മംഗളൂരിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ലിങ്ക് ഇട്ടിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ ലിങ്ക് ഓപ്പൺ, ഈ വെബ്സൈറ്റ് പേജ് ഓപ്പൺ ആവും. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഒന്ന് ഞാനിപ്പോ ആ ഫോം ഒന്ന് എടുക്കട്ടെ മാതാജി. എനിക്കൊന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഒന്ന് ലൈവായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാലോ. പറ്റുമോ മാതാജിക്ക്? സമയമുണ്ടോ? മാതാജി ഇപ്പൊ എല്ലാവരും ഇല്ലേ, അപ്പൊ
മാതാജി എന്നെ അല്ല വിളിച്ച ഒരാളല്ല എല്ലാവർക്കും ചെയ്യാലോ. മാതാജി പറഞ്ഞ കേട്ടിട്ട് എല്ലാവർക്കും ചെയ്യാം. എനിക്കൊരാൾക്കല്ല, ഇപ്പൊ എല്ലാവർക്കൊക്കെ ചെയ്യാലോ. അപ്പൊ അതുണ്ടെങ്കില് മാതാജി ഇപ്പൊ പറഞ്ഞു തരുവാണെങ്കിലോ ലൈവായിട്ട് തന്നെ. ഹരേ കൃഷ്ണ. എനിക്ക് തോന്നുന്നു നെറ്റ് സ്ലോ ആ മാതാജി കുറെ പേരുടെ, മഴയൊക്കെ ആയതുകൊണ്ടേ. മാതാജി ചെയ്തിരിക്കില്ല, അപ്പൊ പിന്നെ ഒന്നുമില്ല. ചെയ്ത് നോക്കിയിട്ട് മനസ്സിലാകാണ്ട് പറയുന്നതായിരിക്കും ഇത്തിരി കൂടി ബെറ്റർ എന്ന് തോന്നുന്നു. കാരണം നെറ്റ് പ്രോബ്ലം ഉണ്ട് എല്ലാവർക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അത് ഞാൻ പറയുന്നത് കാരണം ഒന്ന് മീൻസ് ഡീറ്റെയിൽസ് അയച്ചത് കൊണ്ട് പറ്റുമായിരിക്കും. പറ്റുന്നില്ലാത്ത പക്ഷം മാത്രം നമുക്ക് സംശയങ്ങൾ ചോദിക്കാലോ. അതെ അതെ, അതായിരിക്കും നല്ലത് തോന്നുന്നു. എനിക്ക് എന്റെ നമ്പർ അയച്ചിട്ടുണ്ട്, അതിൽ വാട്സപ്പ് മാത്രമേ കിട്ടുള്ളൂ. ആ വാട്സപ്പിലേക്ക് ഒരു സ്ക്രീൻഷോട്ട് അയച്ചു എന്ന് വെച്ചാൽ എവിടെയാണ് സ്ട്രക്കായി നിൽക്കുന്നത് എന്ന് പറയാം. അപ്പൊ അതിനുശേഷം അടുത്തുള്ളത് ചെയ്യാം. പകൽ രാവിലെ ഉച്ചയ്ക്കൊക്കെ നോക്കിയാൽ നല്ലതായിരിക്കും. വൈകുന്നേരം ആകുമ്പോഴേക്കും നെറ്റ് ഒന്നും കൂടി പ്രോബ്ലം വരുന്നുണ്ടല്ലോ. പിന്നെ മാത്രമല്ല, ഇന്ന് എല്ലാ ലാംഗ്വേജിന്റെയും ഓറിയന്റേഷൻ വെച്ചത് കൊണ്ട് മിക്കവാറും എല്ലാവരും ട്രൈ ചെയ്തിരിക്കും. അപ്പൊ വെബ്സൈറ്റ് സെർവറും കുറച്ച് ബിസി ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ തിരക്കില്ലാത്ത സമയം ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഹരേ കൃഷ്ണ മാതാജി. ചെയ്ത് നോക്കിയിട്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മാതാജി നാളെ ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഇതുപോലെ ലൈവായിട്ട് ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ? ക്ലാസ് കഴിഞ്ഞിട്ട് ചെയ്ത് നോക്കിയിട്ട് പറ്റിയിട്ടില്ല തന്നെ ക്ലാസ്സിൽ നാളെ ഞാൻ ചിലപ്പോൾ ജോയിൻ ചെയ്യില്ലായിരിക്കും മാതാജി. മാതാജി എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. മാതാജി, ഈ നമ്മള് അക്കൗണ്ട് ലോഗിൻ അക്കൗണ്ട് എന്ന് പറയുന്നത് ഓൺലി ഫോർ ക്വിസ് അല്ലേ? ഹരേ കൃഷ്ണ പ്രഭുജി. ഇപ്പൊ നമ്മള് ലോഗിൻ ചെയ്യുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ക്വിസിന് വേണ്ടി മാത്രമല്ലേ ചെയ്യുന്നുള്ളൂ? അതെ അതെ അതെ. അപ്പൊ ക്വിസിന് വേണ്ടി മാത്രമേ ലെവൽ 1 കഴിയുമ്പോഴത്തേക്ക് ലെവൽ 2 തുടങ്ങുമ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ നമുക്ക് ക്വിസ്. അങ്ങനെയല്ല, ലെവൽ 2 തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഇതിന്റെ സർട്ടിഫിക്കറ്റും ഡീറ്റെയിൽസും ചോദിക്കും. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഇതിന്റെ കണക്ഷൻ ആയിട്ടാണ് ലെവൽ 2ന്റെ ലിങ്ക് തന്നെ കണക്ട് ആവുക. അതേപോലെ തന്നെ ലെവൽ 2ലും ലെവൽ 1 തീർന്ന് എത്ര ദിവസം നമുക്ക് കിട്ടും? 18 ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും. 18 ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു സർട്ടിഫിക്കറ്റ്. അപ്പൊ ഈ 18 ദിവസം കഴിഞ്ഞതിന് ശേഷം 1 ഡേ or 2 ഡേയ്സിനുള്ളിൽ നമ്മൾ ചെയ്താൽ മതിയല്ലോ? മതി. ഹരേ കൃഷ്ണ. എല്ലാം മൾട്ടിപ്പിൾ ചോയ്സ് ആയതുകൊണ്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. സെക്കൻഡ് ലെവലിലും തേർഡ് ലെവലിലും എല്ലാം ക്വിസ് ഉണ്ട്. അപ്പൊ ആരും ഇത് ചെയ്യാതെ വിടരുത്. പിന്നെ ടെക്നിക്കൽ ആയിട്ട് ക്വിസിന് സംബന്ധമായിട്ട് എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും എന്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം, അത് ഞാൻ സോൾവ് ചെയ്ത് തരാം. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മണിഭൂഷിത മാതാജി. കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ ഓക്കെ മാതാജി. താങ്ക് യു മാതാജി. ചെയ്ത് നോക്കിയിട്ട് ഡൗട്ട് ഉണ്ടെങ്കിൽ മാതാജിക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല, സ്കൂളിലും എക്സാം ഒക്കെ നടക്കുന്നതുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് മെസ്സേജ് അയക്കുക, വോയിസ് അയക്കുക. അതിന് ഞാൻ കാണുന്ന സമയത്ത് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंद हरि बोल. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പോ തിങ്കളാഴ്ച ഹരേ കൃഷ്ണ തിങ്കളാഴ്ച തൊട്ട് നമ്മളുടെ ക്ലാസ് ആരംഭിക്കും. അപ്പൊ എല്ലാവരും ജോയിൻ ചെയ്യാ. ക്വിസിന്റെ പകല് ചെയ്ത് നോക്കിക്കോളൂ. അപ്പൊ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുമായിരിക്കും. പിന്നെ ഓരോ ദിവസവും ക്ലാസ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഓരോ ദിവസത്തെ ക്വിസും അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഓരോ ദിവസത്തെ ചെയ്ത് പോകാൻ പറ്റും. ഒബ്ജക്റ്റീവ് ടൈപ്പ് ആണല്ലോ, അപ്പൊ നമുക്ക് അറിയാവുന്നതായിരിക്കും എല്ലാതും അനുസരിച്ചൊക്കെ ചെയ്യാൻ പറ്റും. 3 മണിക്ക് നമുക്ക് കിട്ടില്ലെങ്കിൽ 8 മണിക്ക് കയറാൻ പറ്റുമോ മാതാജി? കയറാൻ പറ്റും. ക്ലാസ് കേൾക്കാൻ പറ്റും. അറ്റൻഡൻസ് പക്ഷെ 3 മണിയുടെ ആണ് മാതാജി ഗ്രൂപ്പിലുള്ളതെന്ന് വെച്ചാൽ 3 മണിയുടെ ആയിരിക്കും അറ്റൻഡൻസ് വരേണ്ടി വരാം. 8 മണിയുടെ മാതാജിയുടെ പേരുണ്ടാവില്ലല്ലോ. ഹരേ കൃഷ്ണ. ക്ലാസ് കേൾക്കാൻ പറ്റും മാതാജി. രണ്ടും സെയിം ലിങ്ക് തന്നെ ആയിരിക്കും. 3 മണിയുടെയും 8 മണിയുടെയും ലിങ്ക് ഒക്കെ സെയിം തന്നെ ആയിരിക്കും. നമുക്ക് ക്ലാസ് കേൾക്കണമെങ്കിൽ കേൾക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ക്ലോസ് ചെയ്യല്ലേ മാതാജി? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ.